അലർജി എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ശരീരത്തില് പറ്റാത്ത, അതായത് ഒരു വ്യക്തി ഒരു പ്രത്യേക വസ്തുവിനോട് ഓവർ സെൻസിറ്റീവ് ആയിരിക്കുമ്പോൾ ഈ പ്രത്യേക വസ്തു നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനോട് ഓവർ റിയാക്ട് ചെയ്യുന്നതുകൊണ്ടാണ്, അതായത് ഓവർ സെൻസിറ്റീവ്നെസ് കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് അലർജി ഉണ്ടാകുന്നത്. ഇത് പലതരത്തിലുള്ള ലക്ഷണങ്ങളായിട്ട് കാണാം. ചില ആൾക്കാർക്ക് സ്കിന്നില് ചൊറിച്ചിലോ അല്ലെങ്കിൽ തടിപ്പ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാം. ചില ആൾക്ക് തുമ്മല്, കണ്ണു ചൊറിച്ചില് അല്ലെങ്കിൽ ശ്വാസം മുട്ടല് പോലുള്ള പ്രശ്നങ്ങളും, ചില ആൾക്കാർക്ക് വയറിളക്കം അല്ലെങ്കിൽ വയറുവേദന, അങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങളായിട്ട് ഇത്തരം അലർജി കംപ്ലൈന്റ് കാണിക്കാവുന്നതാണ്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തരം അലർജി ഉണ്ടാക്കുന്ന കാരണം അല്ലെങ്കിൽ കോസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ആദ്യം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ സ്കിൻ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് മഞ്ഞളും വേപ്പും ഈ ഒരുമിച്ച് ചേർത്തതിന് ശേഷം ഇത് അലർജിയുള്ള ഭാഗത്ത് പുരട്ടുന്നത് നിങ്ങൾക്ക് കുറെ ആശ്വാസം നൽകുന്നതിന് സഹായിക്കുന്നതാണ്. കൂടെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇത് പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ക്യൂർ ഈ അലർജിയിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും.